ഹായ്, നമസ്കാരം. ഇന്ന് ആദ്യാക്ഷരം കുറിക്കുന്ന എൻ്റെ എല്ലാ കുഞ്ഞുമക്കൾക്കും സർവേശ്വരൻ അനുഗ്രഹിക്കട്ടെ. പിന്നെ അവർക്ക് വേണ്ടിയിട്ട് എൻ്റെ ഒരു 2 പേര് ഞാൻ മുള്ളുന്നു. എൻ്റെ മനസ്സിൽ ഇപ്പൊ തോന്നിയ അവർ 2 പേര്. ആദ്യാക്ഷരത്തിന്റെ ആദ്യ ചുവടിലെ കമ്മതൻ മുമ്പിൽ കുഞ്ഞുമക്കൾ ആരിയും വന്നു തൊഴുന്നൊരു ഗീതമായി ആദ്യാക്ഷരത്തിൻ പടിക്കു മുന്നിൽ ഓങ്കണപതായ നമയെന്ന് ചൊല്ലുമ്പോൾ കുഞ്ഞുമക്കളിൻ മനസ്സിനുള്ളിൽ അമ്മതൻ തൃപ്പാദമെന്നു വന്ദിക്കാനും നല്ലതു വന്നു ഭവിക്കണമേ, നല്ലതു വന്നു ഭവിക്കണമേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കർഷ്യാമി സിദ്ധർമ്മവധുമേ സദാ. ഓം സരസ്വതി ദേവിയെ നമഃ.